ഇത് SMV സ്കൂൾ. തിരുവനന്തപുരം പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള ഈ സ്കൂൾ 1834 തിരുവിതാംകൂർ മഹാരാജാവ് സ്വാതി തിരുനാളിൻ്റെ കാലത്ത് ആരംഭിച്ചതാണ്. 2000 വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സ്കൂളിൽ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം നൽകുന്നതിനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതി അനുസരിച്ച് വിറകടുപ്പിൽ ഭക്ഷണം പാകം ചെയ്യുന്ന രീതിയാണുള്ളത്. നഗരഹൃദയത്തിലുള്ള ഈ സ്കൂളിൽ വൻ വില നൽകിയാലും ആവശ്യത്തിന് വിറക് കിട്ടാത്ത അവസ്ഥയാണുള്ളത്. കുട്ടികൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ സ്കൂൾ കോമ്പൗണ്ടിൽ നിക്ഷേപിക്കുന്നതിൻ്റെ പൊല്ലാപ്പുകൾ വേറെ. എന്നാൽ ഇനി SMV സ്കൂളിൽ ഈ രണ്ട് പ്രശ്നങ്ങളും പഴങ്കഥയാവുകയാണ്. സ്കൂൾ വളപ്പിൽ ഒരു ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിച്ചതിലൂടെ ഒരു വടിക്ക് രണ്ട് പക്ഷികളെ നേടിയ സന്തോഷത്തിലാണ് സ്കൂൾ അധികൃതരും PTAയും. ഇന്ന് SMV സ്കൂളിൽ ഉച്ചഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ കുട്ടികൾ വീപ്പകൾക്കുള്ളിലാണ് ഇടുന്നത്. ഈ വേസ്റ്റും പച്ചക്കറി അവശിഷ്ടങ്ങളും ബയോഗ്യാസ് പ്ലാന്റിലേക്ക് നിക്ഷേപിക്കുന്നു. ഇതിലൂടെ ലഭിക്കുന്ന പാചകവാതകം ഉപയോഗിച്ച് കുട്ടികൾക്കുള്ള ഭക്ഷണം പാകം ചെയ്യുകയും ചെയ്യുന്നു. തിരുവനന്തപുരം നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ച് ശ്രീടെക് എന്ന സർക്കാർ അംഗീകൃത സ്ഥാപനമാണ് ഈ ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മളേതാണ്ട് 1400-500 കുട്ടികൾക്കോളം ഉച്ചഭക്ഷണം കൊടുക്കുന്നുണ്ട്. അവർക്ക് ആവശ്യമായ ആഹാരം പാകം ചെയ്യുന്നതിന് ഈ ഗ്യാസ് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിലേതാണ്ട് 13000 രൂപയോളം തന്നെ ഒരു മാസം സാമ്പത്തികമായി നമുക്ക് ലാഭമുണ്ടാക്കുന്ന രീതിക്കാണ് ഈ പ്ലാന്റിൻ്റെ സജ്ജീകരണങ്ങൾ എന്ന് പറയുന്നത്. അറിവിൻ്റെ ആദ്യാക്ഷരങ്ങൾ പകരുന്ന ഈ സരസ്വതി വിദ്യാലയം ഇപ്പോൾ പരിസര ശുചിത്വത്തിൻ്റെയും ഇന്ധന ലാഭത്തിൻ്റെയും പുതിയ പാഠങ്ങൾ കൂടി വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നു. Thank you.